അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, റഫീഖ് സലഫി എന്ന് പറയുന്ന മുജാഹിദ് പുരോഹിതൻ ഇന്ന് സുന്നത്ത് ജമാഅത്തിൻ്റെ വലിയ നേതാവാകുന്ന ഏരോട് ഉസ്താദിൻ്റെ മകനെ സംബന്ധിച്ച് അദ്ദേഹം അറിയാതെയാണെങ്കിൽ പോലും അവിടുന്ന് മദ്ഹ് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ആത്മീയമായ തട്ടിപ്പ് അത് വലിയ അപകടമാണ്. ഒരു വിഭാഗം ആളുകൾ മതനേതാക്കന്മാരെ മഹാന്മാരായി കാണുമ്പോൾ അവരുടെ ഭാഗത്ത് ഫിത്നകളും ഫസാദുകളും ഉണ്ടാകുമ്പോൾ അത് ഈ രാജ്യത്ത് വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെ സുന്നി സമൂഹം എന്ന് പറയുന്നത് ഏത് കാലത്തും അത്തരം ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് വഹാബികൾക്ക് വരെ മാതൃകയാക്കേണ്ട അവസ്ഥയിലേക്ക് സുന്നി പന്ത നേതാക്കന്മാർ മാറിയിട്ടുണ്ട്. റഫീഖ് സലഫി എന്ന് പറയുന്ന മുജാഹിദ് പണ്ഡിതൻ ആത്മീയമായ ചൂഷണങ്ങൾക്കെതിരെ സംസാരിക്കാൻ മഹാനായ പേരോട് ഉസ്താദിൻ്റെ മകൻ്റെ പ്രസംഗം അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടും സുന്നികൾക്ക് അഭിമാനിക്കേണ്ട സമയമാണ്. അതേ സലഫി, അതാണ് സുന്നി സമൂഹം, അതാണ് സുന്നി സമൂഹം. സുന്നി എന്ന് പറഞ്ഞാൽ ആത്മീയമായ ചൂഷണങ്ങൾ അംഗീകരിക്കുന്നവരല്ല. റഫീഖ് സലഫി തന്നെ പറയട്ടെ. പ്രിയപ്പെട്ടവരെ, കേട്ടു നോക്കൂ നിങ്ങൾ. അതാരാ പറയുന്നത്? സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സന്തതി, അദ്ദേഹത്തിന്റെ മകൻ തന്നെ തുറന്നടിക്കുകയാണ്. നിങ്ങൾ ആദ്യം അദ്ദേഹത്തിന്റെ സംസാരം ഒന്ന് കേൾക്കുക. പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് പോകും. ഒരു സ്ഥലത്ത് പോയപ്പോ അവിടെയുള്ള സംഘാടകൻ എന്നോട് പറഞ്ഞു, നല്ല പിരിവ് വേണം. എന്താ പറഞ്ഞത്? നല്ല പിരിവ് വേണം. ഞാൻ പറഞ്ഞു, സദസ്സിൽ നല്ല തീരാൻ ആളുകളുണ്ട്, എനിക്ക് എന്താ ചോദിക്കുന്നത്? നമുക്ക് എന്തോ ചെലവുണ്ടോ? ഞാൻ ചോദിക്കാതെ അപ്പൊ ഇവര് പറഞ്ഞു, അങ്ങനെ വേണ്ട, ചോദിക്കുന്നതിന്റെ മുമ്പ് ഞങ്ങൾ 4-5 ആളുകൾ റെഡിയാ. ഞങ്ങൾ 10,000, 20,000, 50,000 ഒക്കെ പറയൂ. തന്നാ ഞങ്ങൾ തരൂല്ലോ. പറയൂ, ഞങ്ങളൊക്കെ പറയും സദസ്സിൽ നിന്ന്. അതൊരു പ്രചോദനായിക്കോട്ടെ സാറേ. ഞങ്ങൾക്കൊരു നല്ല സദസ്സിന്റെ ഇടയിൽ വലിയ പൈസ കൊടുക്കുന്ന ആളുകളാകാനും പറ്റും. നിങ്ങൾക്ക് പൈസ ഇട്ടാനും കാരണം. ഞാൻ പറഞ്ഞു, എന്നെ അതിന് നോക്കണ്ട, ഞാൻ പേരോടിന്റെ മോനാണ്, എന്നെ അതിന് നോക്കണ്ട. നിങ്ങൾ കേട്ടല്ലോ, ആത്മീയമായ ചൂഷണങ്ങൾക്കെതിരെ ജനങ്ങൾ ബോധമുള്ളവരാവണമെന്ന് ഉണർത്താൻ വേണ്ടി ഈ വഹാബി പണ്ഡിതനിക്ക് അദ്ദേഹത്തിന്റെ ചാനൽ കൊണ്ടുവരേണ്ട പ്രസംഗം അത് പേരോട് ഉസ്താദിന്റെ മകന്റെ പ്രസംഗത്തെയാണ് എന്ന് പറയുമ്പോൾ സലഫി നിങ്ങൾ ഓർക്കണം, ആത്മീയമായ ചൂഷണങ്ങൾക്കെതിരെ വാ തോരാതെ സംസാരിക്കുന്നത് അത് സുന്നി സമൂഹമാണെന്ന് തിരിച്ചറിഞ്ഞ നിങ്ങൾക്ക് ഒരു നന്ദി പറയട്ടെ. അതുകൊണ്ട് ഇനിയും സുന്നി സമൂഹങ്ങളൊക്കെ തട്ടിപ്പുകാരാണ്, സുന്നികൾ പണ്ഡിതന്മാർ വഞ്ചകന്മാരാണെന്ന നിങ്ങളുടെ ഡയലോഗ് ഇനി ആവർത്തിക്കാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തി ദുആ വസിയ്യത്തോടുകൂടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.